celebrating 13 colorful years of capturing heartbeats of Carol Lights and broadcasting to the world. This program brought to you by Abraham and Associates. We are dream sellers. We help families build a bright future. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. ഐ ലവ് മൈസെൽഫ്. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ മലബാറിലേക്ക് വരും. Faith Holidays, America's finest tour operator. To book a trip, call 1-888-91-FAITH. State Farm Insurance, Michael Therrien. Keep the memories alive with Mukut Monuments. Hedge Brokerage, 516-433-4310. Global Collision and Repair Works. 333 North Route 9 West, Congress, New York. Media App USA. Download Media App USA now on any of the streaming devices. പ്രവാസി ചാനൽ ഡെയിലി ന്യൂസ് ബുള്ളറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസി ചാനൽ ഇപ്പോൾ എല്ലാ സ്ട്രീമിംഗ് ഡിവൈസുകളിലും ലഭ്യമാണ്. ഡൗൺലോഡ് മീഡിയ ആപ്പ് യു എസ് എ ഓൺ എനി ഓഫ് യുവർ സ്ട്രീമിംഗ് ഡിവൈസ് ഓർ എനി സ്മാർട്ട് ടെലിവിഷൻ. ഇന്ത്യ ഹെറിറ്റേജ് മന്ത് ആഘോഷം പ്രമാണിച്ച് സണ്ണി കല്ലുപാറയെ റോക്ക്ലാൻഡ് കൗണ്ടി ലെജിസ്ലേറ്റർ അവാർഡ് നൽകി ആദരിച്ചു. ലെജിസ്ലേറ്റർ യോഗത്തിൽ കൗണ്ടി ലെജിസ്ലേറ്റർ ഡോക്ടർ ആനി പോൾ അവാർഡ് സമ്മാനിച്ചു. സണ്ണി കല്ലുപാറ വാസ് ബോൺ ഇൻ കല്ലുപാറ ഇൻ ദി പത്തനംതിട്ട ഡിസ്ട്രിക്ട് ഇൻ കേരള. ഹി മൈഗ്രേറ്റഡ് ടു ന്യൂയോർക്ക് യു എസ് എ ഇൻ 1984. കറന്റ്ലി ഹി ലിവ്സ് ഇൻ ന്യൂയോർക്ക് വിത്ത് ഹിസ് വൈഫ് ആൻഡ് ത്രീ ചിൽഡ്രൻ. He works as a quality control inspector at Cromloy in New York. He's a community activist and an actor and received many awards for that. He is very active in many organizations and held responsible positions. The president of the Malayali Association of Rockland, former Federation of Malayali Association Americas, Hudson Valley Malayali Association, St. Thomas Marthoma Yuvajana Sakyam. He has volunteered in Eye for the Blind, Home for the Homeless, and Meals for Wheels. As the National Committee member, he served as the National Coordinator for Cultural Program Convention Convener. You name it, he has so many hats, and he served his best. Also, he was the editor for Akshara Kerala, a magazine published by FOMA. He proved his acting skills. He's an actor, though. So he acted in many dramas and even movies, TV serials, you name it. He proved his acting skills from school and college levels and received many awards, and including the title of Kala Pradibha of all Kerala's Balajana Sakyam and Best Actor in School and College Competitions and Best Actor in the Intercollegiate Drama Competitions. Though he is a busy professional in his industry, he is giving time important to his passion and always keen to deliver the best performance whenever he gets an opportunity. He upheld his passion for acting and continued the process of looking for better acting opportunities and work with creative and experienced professionals. He promoted Malayalam dramas with mind-blowing stage performance in the US at a time when American Malayalis were not familiar with the drama art form. He introduced more than 20 dramas and performed in more than 200 stages. These stage performances were primarily used for charity and fundraising purposes. That is what I really appreciate you. You do a lot of charity and fundraising for the charities. He acted in more than 20 TV serials and a lot of web series. His serials appeared in a number of TV channels, including Asianet and Surya. His inborn passion for dramas led him to associate with professional acting groups in the US. He received many awards for his artistic talents. We are grateful for your drive, hard work and talent. Thank you for going above and beyond. I'm proud to present this award to Sunny Kalupar.
Distinguished Service Award of the Kambi of Rockland, presented to Sunny Kalupara, in grateful appreciation for service rendered to County of Rockland, New York, given this day, 6th day of August 2024, signed by Honorable J. Hood Jr., Chairman of the Legislature of Rockland County, and nominated by NAPO. Honorable Rockland County Legislature, ladies and gentlemen, I'm humbled and honored to stand before you as celebrate Indian Heritage Month. First, I would like to extend my heartfelt gratitude, Honorable Legislator Dr. Annie Paul, for giving me this opportunity and recognizing my achievement for Indian community. Honorable Dr. Annie Paul is well known and well respected. The Indian community is very proud of all of her achievement and service to Rockland County. Thank you to all Rockland County legislature, especially my hometown legislator, Honorable Lon Hofstein. Let us join together in celebrating Indian Heritage Month with pride and joy. Thank you. വ്യത്യസ്ത തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും നടനെന്ന നിലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് സണ്ണി കല്ലൂപ്പാറ എന്ന ഡോക്ടർ ആനിപ്പോൾ ചൂണ്ടിക്കാട്ടി. സമൂഹത്തിന്റെ നന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങളിൽ സണ്ണി എക്കാലവും സജീവമായിരുന്നു. സണ്ണിയുടെ വർണ്ണാഭമായ ജീവിതയാത്രയും അവർ വിവരിച്ചു. സൈറ്റേഷനിലും സണ്ണിയുടെ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി. ഫൊക്കാന ട്രസ്റ്റി ബോർഡ് ചെയർ സജി എം പോത്തൻ, ആദ്യകാല സംഘടനാ നേതാവ് ജോസഫ് എല്ലിപ്പറമ്പിൽ, സൈക്യാട്രിസ്റ്റും സംഘാടകനായ ഡോക്ടർ രഘുനാഥ് മേത്ത, ആക്ടിവിസ്റ്റ് അജയ്വീർ ചാപ്പോട്ട്കട്ട് എന്നിവരെയും ആദരിച്ചു. ആദരവിനും അംഗീകാരത്തിനും നന്ദി പറഞ്ഞ സണ്ണി കല്ലൂപ്പാറ ഡോക്ടർ ആനിപ്പോൾ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് അവർ പ്രചോദനമാണെന്നും ചൂണ്ടിക്കാട്ടി. കലാ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങളും അംഗീകാരങ്ങളും കരസ്ഥമാക്കിയ സണ്ണി കല്ലൂപ്പാറ ഫോമ കൺവെൻഷന് പുണ്ടാക്കാനയിലേക്കുള്ള യാത്ര ഒരു ദിവസം മാറ്റിവെച്ചാണ് ഈ പരിപാടിക്ക് എത്തിയത്. ഫോമ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രചരണത്തിന്റെ കലാശക്കൊട്ടാണ് എങ്കിലും സ്വന്തം കൗണ്ടിയിലെ അംഗീകാരം പ്രിയപ്പെട്ടതായി യാത്ര മാറ്റി. സംഘടനാ പ്രവർത്തനത്തിന് പുറമെ സിനിമ, നാടക, സീരിയൽ നടനും എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമാണ് സണ്ണി. ഇത്രയധികം വിശേഷണങ്ങൾ അവകാശപ്പെടാൻ എത്ര പേർക്ക് കഴിയും? 1984 അമേരിക്കയിലെത്തിയ അദ്ദേഹത്തെ ഏവർക്കും സ്വീകാര്യനാക്കുന്നത് പക്ഷേ അദ്ദേഹത്തിന്റെ ലാളിത്യവും വിനയവും മികച്ച സൗഹൃദങ്ങളുമാണ്. മികവിന്റെ പാരമ്പര്യമുണ്ടെങ്കിലും വീൺവാക്കുകളോ പൊങ്ങച്ച നിലപാടുകളോ ഇല്ലാത്ത സാധാരണക്കാരന്റെ മുഖമാണ് സണ്ണിയിൽ കാണുക. മോഹന വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. ഫോമ എന്ന ഈടുത്തെ ജനകീയ പ്രസ്ഥാനത്തിനു വേണ്ടി ഇതുവരെ ചെയ്യാൻ സാധിച്ച എന്റെ എളിയ സേവനങ്ങളെ വിലയിരുത്തി പ്രിയപ്പെട്ട എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിക്കുന്നു, സണ്ണി കല്ലൂപ്പാറ പറയുന്നു. നാളിതുവരെയുള്ള തന്റെ കലാസപരയിലൂടെ നേടിയ പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് സണ്ണി വിനിയോഗിച്ചത്. ഇനിയും ആ സഹജീവി സ്നേഹത്തിന്റെ പാത പിന്തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ മലയാളികളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമുള്ള ജനപ്രിയ കഥാപാത്രങ്ങളുടെ വേഷപകർച്ചയുമായാണ് സണ്ണി കല്ലൂപ്പാറ ജൈത്രയാത്ര തുടരുന്നത്. പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ സൂപ്പർ ഹിറ്റ് സീരിയൽ ഫേസ്ബുക്ക് ജോപ്പനിലെ മുഴുനീള കഥാപാത്രമായ ജോപ്പനും നാടൻ വൈബ്സിലെ വർക്കിയും കപ്പ ആൻഡ് ക്രോയ്സാൻഡിലെ ചാക്കോയും അരങ്ങ് തകർത്താടിയവയാണ്. നിത്യജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന ഈ വ്യത്യസ്ത മുഖങ്ങളെ തന്മയത്തോടെ സണ്ണി കല്ലൂപ്പാറ അവതരിപ്പിക്കുമ്പോൾ അവർ സ്വാഭാവിക വ്യക്തികളെ മാറുന്നു. പ്രവാസി, അക്കരെ കാഴ്ച, അവർക്കൊപ്പം, ലോക്ക്ഡിൻ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. കൂടാതെ ഏഷ്യാനെറ്റ്, സൂര്യ തുടങ്ങിയ ചാനലുകളിലെ ജനപ്രിയ പരമ്പരകളായ മനസ്സറിയാതെ, വേളാങ്കണ്ണി മാതാവ്, ഞങ്ങൾ സന്തുഷ്ടരാണ്, കുങ്കുമപ്പൂവ്, അൽഫോൺസാമ, ഹരിചന്ദനം, ഇത് രുദ്രവീണ, ഗ്രീൻ കാർഡ്, ഫേസ്ബുക്ക് ജോപ്പൻ തുടങ്ങിയ 10-ലധികം സീരിയലുകളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസ നേടിയിട്ടുണ്ട്. ലോക്ക്ഡിൻ ആണ് സണ്ണി ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം.
സ്കൂൾ, കോളേജ്, ഇന്റർ കോളേജ് നാടക മത്സരങ്ങളിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ സണ്ണി കല്ലുപാറ അഖില കേരള ബാലജന സഖ്യം കലാപ്രതിഭ പട്ടം അലങ്കരിച്ചിട്ടുണ്ട്. മലയാളി അസോസിയേഷൻ ഓഫ് റോക്ക്ലാൻഡ് കൗണ്ടിയുടെ പ്രസിഡന്റായിരുന്നു. നിലവിൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്. ഫോമയുടെ എംപയർ റീജിയൻ ട്രഷററായിരുന്ന സണ്ണി ഫോമ ഷിക്കാഗോ കൺവെൻഷനിൽ നാടക മത്സരത്തിന്റെ ചെയർപേഴ്സൺ ഉൾപ്പെടെ 4 കമ്മിറ്റികളിൽ പ്രവർത്തിച്ചു. ഫിലാഡൽഫിയ കൺവെൻഷനിലെ കോർഡിനേറ്ററായും തിളങ്ങി. ഫോമ ഷിക്കാഗോ കൺവെൻഷൻ ബെസ്റ്റ് കപ്പിൾ മത്സരത്തിന്റെ ജഡ്ജായിരുന്നു. ഫ്ലോറിഡ കൺവെൻഷനിലെ നാടക മത്സരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടി. ആരും പറയാത്ത കഥ എന്ന നാടകത്തിലെ അഭിനയ മികവിനായിരുന്നു ഈ അംഗീകാരം. ഫോമ നാഷണൽ കമ്മിറ്റിയിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ന്യൂയോർക്ക് സെന്റ് തോമസ് മാർത്തോമ ചർച്ച് യുവജന സഖ്യം സെക്രട്ടറിയായും സംഘടനയുടെ വൈസ് പ്രസിഡന്റ്, നോർത്ത് ഈസ്റ്റ് റീജിയൻ സെക്രട്ടറി, ഭദ്രാസന അസംബ്ലി മെമ്പർ, നോർത്ത് അമേരിക്ക ഭദ്രാസന യുവജന സഖ്യം ആദ്യ ട്രഷറർ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. സഭയുടെ നോർത്ത് അമേരിക്ക യൂറോപ്പ് അസംബ്ലി അംഗമാണ്. ന്യൂജേഴ്സിയിൽ ക്രോമലോയിൽ ക്വാളിറ്റി കൺട്രോൾ ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്ന സണ്ണി തന്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും അഭിനയത്തെ നെഞ്ചോട് ചേർക്കുന്ന തികഞ്ഞ കലാകാരനാണ്. അപ്പുപ്പന് 100 വയസ്സ്, നന്മകൾ പൂക്കും കാലം, പ്രവാസി തുടങ്ങി 200-ലധികം വേദികൾ പിന്നിട്ട 20-ലധികം പ്രൊഫഷണൽ നാടകങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്നു. ഫിലാഡൽഫിയയിലെ മാനുഷി നാടകോത്സവത്തിൽ വ്യൂവേഴ്സ് ചോയ്സ് ബെസ്റ്റ് ആക്ടറായി. വെസ്റ്റ്ചെസ്റ്ററിലെ യൂണിഫെസ്റ്റ് 91 കലാപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ് വേദിയിൽ നിന്ന് ബെസ്റ്റ് ആക്ടർ അവാർഡും സ്വന്തമാക്കി. തിരുവല്ലയ്ക്ക് സമീപം കല്ലുപാറ പേരാലുംമൂട്ടിൽ കുടുംബാംഗമായ സണ്ണി നൈനാൻ കർമ്മഭൂമിയിലെ തന്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്കും കലാജീവിതത്തിനും കൈത്താങ്ങായി നിന്ന എല്ലാ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും നന്ദിയോടെ സ്മരിക്കുന്നു. അമേരിക്കൻ മലയാളി സമൂഹത്തിലെ മുതിർന്ന സംഘടനാ നേതാവ് തോമസ് ടി ഉമ്മൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പാനലിലാണ് സണ്ണി കല്ലുപാറ വൈസ് പ്രസിഡന്റായി മത്സരിക്കുന്നത്. സാമുവൽ മത്തായി ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയും വിനോദ് ശ്രീധരൻ ട്രഷറർ സ്ഥാനാർത്ഥിയും ഡോക്ടർ പ്രിൻസ് നിച്ചിക്കാട്ട് ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥിയായും അംബ്ലി സുജിമോൻ ജോയിന്റ് ട്രഷറർ സ്ഥാനാർത്ഥിയുമായാണ് മത്സരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, പ്രവാസി ചാനൽ. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. ന്യൂസ് അറ്റ് പ്രവാസി ചാനൽ .com അല്ലെങ്കിൽ editor@emalayali.com എന്ന ഇമെയിലിലേക്ക് വാർത്തകൾ അയക്കുക.